ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വഴുതനങ്ങ കൊണ്ടൊരു ചമ്മന്തിയാണ്. നല്ല സ്പൈസിയും ടേസ്റ്റിയുമായിട്ടുള്ള ഒരു ഡിഷാണിത്. ഇത് ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള സാധനം എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ചെറിയ ഉള്ളി, വറ്റൽമുളക്, കറിവേപ്പില, പുളി, ഇത്രയും സാധനങ്ങളാണ് ആവശ്യമുള്ളത്. അതിനുശേഷം വഴുതനങ്ങ നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഇത് വളമിടാത്ത വഴുതനങ്ങയാണ്, ആരോഗ്യത്തിന് നല്ലതാണ്. ഇത് ഉണ്ടാക്കുന്നതിന് വേണ്ടി ചട്ടി അടുപ്പത്ത് വെക്കുക. ചട്ടി ചൂടായതിനു ശേഷം വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ തന്നെ ഒഴിക്കണം കേട്ടോ. അതിനുശേഷം വെളിച്ചെണ്ണ ചൂടായതിനു ശേഷം വഴുതനങ്ങ അതിലിട്ടിട്ട് നല്ല വാട്ടിയെടുക്കുക. ചട്ടി കുറച്ച് കുണ്ടുള്ള ചട്ടി ആയിപ്പോയി, അത് കാരണം ഇളക്കാൻ ബുദ്ധിമുട്ടായത് കാരണം ചട്ടി ഒന്ന് മാറ്റി പിടിച്ചിട്ടുണ്ട്. അങ്ങനെ വഴുതനങ്ങ വാടി മാറ്റി വെച്ചതിന് ശേഷം വറ്റൽമുളക് ചുട്ടെടുക്കാം. മുളക് നല്ലോണം മുരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്ക് മുളക് ചട്ടിയിൽ നിന്ന് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്ക് ഉള്ളി ഇട്ടിട്ട് ഉള്ളി വാട്ടാം. അതിലേക്ക് തന്നെ ഒരു തുണ്ട് കറിവേപ്പിലയും പുളിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഉള്ളിയും പുളിയും കറിവേപ്പിലയൊക്കെ കൂടി മിക്സാക്കി നല്ലോണം ഇളക്കി കൊടുക്കുക. ഉള്ളി വാടി വരുന്നതിന് കുറച്ച് നേരം നമുക്ക് വെയിറ്റ് ചെയ്യാം. അങ്ങനെ ഉള്ളിയൊക്കെ ഒരുവിധം ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. അതിനുശേഷം ഉള്ളി നമുക്ക് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം. അതിനുശേഷം നേരത്തെ തയ്യാറാക്കി വെച്ച വഴുതനങ്ങ നന്നായി ഉടച്ചെടുക്കുക. വറ്റൽമുളക് നമുക്കൊന്ന് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ക്രഷ് ചെയ്തെടുക്കാം. ആ ക്രഷ് ചെയ്ത വറ്റൽമുളകിലേക്ക് ഉള്ളിയും പുളിയൊക്കെ കൂടെ ഇട്ട് ഒന്നും കൂടെ ക്രഷ് ചെയ്തെടുക്കാം. ഈ ക്രഷ് ചെയ്തെടുത്ത ഈ മിക്സ് തന്നെ നല്ല ടേസ്റ്റിയാണ്. നല്ല ചമ്മന്തി പരുവത്തിൽ ഇതായിട്ടുണ്ട്. ഇത് നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച വഴുതനങ്ങയിൽ ഇട്ടിട്ട് ഒന്നുകൂടെ നന്നായി ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. ഉപ്പ് കുറവാണെങ്കിൽ കുറച്ചൊരു നുള്ളു ഉപ്പ് കൂടെ ഇടാം. ആവശ്യാനുസരണം ഉപ്പ് കൂടെ ഇടാം. അങ്ങനെ മിക്സാക്കി നമ്മളെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഈ ഒരു ചമ്മന്തി ചോറിൻ്റെ കൂടെയും ദോശയുടെ കൂടെയും നല്ല കോമ്പിനേഷനാണ്. ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്യണേ. നല്ല ടേസ്റ്റിയാണ്. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ആൻഡ് ഷെയർ, കമൻറ്റ്.